കൊണ്ടു ഞാൻ എഴുതുന്ന പ്രാർത്ഥന കണ്ണു തുറന്നു നീ കാണണേ ദൈവമേ. നെടുവീർപ്പു കൊണ്ടു ഞാനേകുന്ന യാചന ചെവി ചായ്ച്ചു കേട്ടരുളേണമെന്നേശുവേ. ഞാൻ ഫാദർ അനൽ സാലപ്പാട്ട്, CMI, കോയമ്പത്തൂര് പ്രേഷിത പ്രൊവിൻസിൻ്റെ സഭാംഗമാണ് ഞാൻ. വളരെ ചെറുപ്പത്തിൽ എനിക്ക് അച്ഛനാവുന്ന വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ അടയപ്പള്ളിയിൽ ചാവർപിതാവിൻ്റെ രൂപമുണ്ട്. ആരും ആ ചാവർപിതാവിനോട് പ്രാർത്ഥിക്കാറില്ലായിരുന്നു. പിന്നെ എനിക്ക് വലിയൊരു ഒരു അട്രാക്ഷൻ തോന്നി പിതാവിനോട്. ഞാൻ വീട്ടിലേക്ക് വന്നൊക്കെ ചോദിച്ചു, അത് അമ്മ എന്നോട് പറഞ്ഞു ചാവർപിതാവൊക്കെയാണ് അത് പ്രാർത്ഥിക്കാൻ, വിശുദ്ധനായ ഒരു വൈദികനാണെന്ന്. ഇതുപോലത്തെ ഒരു അച്ഛനാവണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. പിന്നെ 10 കഴിഞ്ഞ് ഞാൻ അപ്പനമ്മോടും അമ്മയ്ക്ക് സമ്മതമായിരുന്നു. പിന്നെ അപ്പച്ചന് അത്രയും സമ്മതം ഇല്ലായിരുന്നു. കാരണം ഞാൻ ഒറ്റ മോനായതുകൊണ്ട് എനിക്ക് സഹോദരിമാരോ ചേച്ചിയോ ആരും ഇല്ലാത്തതുകൊണ്ട്. എന്നാലും അപ്പച്ചൻ്റെ ആ സമ്മതത്തോട് കൂടിയാണല്ലോ ഞാൻ സെമിനാരിയിൽ ചേർന്നത്. 10 കഴിഞ്ഞ് സെമിനാരിയിൽ ചേർന്നു. എൻ്റെ ഫസ്റ്റ് ഇയർ ആസ്പിറൻസി കൊഴിഞ്ഞാമ്പാറയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പച്ചന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ഞാൻ വീട്ടിലേക്ക് വന്നു അപ്പച്ചനെ നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ +1 +2 വീട്ടിൽ നിന്നാണ് പഠിച്ചത്. യൂണിവേഴ്സിറ്റിയിലേക്ക് പോകേണ്ട പ്രസിഡൻസിയുടെ കാലഘട്ടത്തിലാണ് അപ്പച്ചൻ എന്നെ തലയെ തൊട്ട് കൈ വെച്ച് അനുഗ്രഹിച്ചിട്ടാണ് എന്നെ വിട്ടത്. അത് കഴിഞ്ഞിട്ട് പ്രസിഡൻസി 6 മാസം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. 6 മാസത്തിന്റെ ഇടയിലാണ് അപ്പച്ചൻ മരിച്ചത്. അപ്പൊ എനിക്ക് തിരിച്ചു വരണം എന്ന് തന്നെയായിരുന്നു. ഞാൻ പ്രൊൻഷാളച്ചനോടും റെക്ടർ അച്ഛനോടൊക്കെ ഞാൻ പറഞ്ഞ് തിരിച്ചു വരാമെന്നുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു. പക്ഷെ ആ അമ്മ എന്നെ ആ ഫ്യൂണറൽ സമയത്ത് വരെ എന്നെ ശക്തിപ്പെടുത്തി. നീ തിരിച്ചു പോകണം, ഞാൻ പറയാം റെക്ടർ അച്ഛനോട്, നീ അവൻ എടുക്കണം എന്ന് അമ്മ പറഞ്ഞൊരു വാക്കുകളുണ്ട്. ഞാൻ ഏറ്റെടുക്കുന്ന പരിത്യാഗത്തിന് നീ എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരു വിശുദ്ധനായി തീരുക, അതിൽ കുറഞ്ഞ പ്രതിഫലമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അമ്മ ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന സമയത്ത് അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞിട്ട് എനിക്കൊരു സമ്മാനമായിട്ട് നീ ഒരു പുസ്തകം തന്നു, ക്രിസ്താനീകരണം. ഈ പുസ്തകത്തിലെ വചനങ്ങൾ പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ഒരു വിശുദ്ധനായി തീരുവാൻ എൻ്റെ മകൻ അനൽസിന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് സൈൻ ചെയ്ത് ക്രിസ്താനീകരണം പുസ്തകം തന്നു. നമ്മള് നമ്മുടെ സന്യാസം നമ്മള് നന്നായിട്ട് ജീവിച്ചാൽ നമ്മുടെ അപ്പനെയും അമ്മേനെയും ഒക്കെ ദൈവം സംരക്ഷിക്കും എന്നുള്ള എനിക്ക് നല്ലൊരു ഉറപ്പ് എനിക്കുണ്ട്. ആ ഉറപ്പിൽ തന്നെയാണ് ഇത്രയും കാലഘട്ടം വരെ അമ്മേനെ ദൈവം തന്നെയാണ് വഴി നടത്തിയത്. ഞാൻ വീട്ടിലേക്ക് വരുമ്പോ ഇടയ്ക്കൊന്ന് സഹായിക്കും, അതല്ലാണ്ട് ഈ ഇത്രയും 15 വർഷത്തോളം ദൈവം തന്നെയാണ് അമ്മേനെ വഴി നടത്തിയത്. 2021 December 26 എൻ്റെ തിരുപ്പട്ടം. ആൻഡ്രൂസ് പിതാവിന്റെ കൈവെപ്പ് വഴിയായിരുന്നു ഞാൻ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് ഞാൻ പ്രവേശിച്ചത്. ചെറുപ്പത്തില് ഞാൻ വൈദിക കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു ആഗ്രഹമാണ് ഒരു കണ്ടംപ്ലേറ്റീവ് ലൈഫ്, ഒരു പ്രാർത്ഥനാ ജീവിതം നയിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട്. ഇപ്പൊ ഞാൻ ഉപരിപഠനത്തിനായിട്ട് ഞാൻ സ്പെയിനിലേക്ക് പോവാണ്. സ്പെയിനിലെ ആവിലായിലെ അമ്മ ത്രേസ്യയുടെ കാർമലൈറ്റ് സ്പിരിച്വാലിറ്റി കുറച്ചും കൂടി ഡീപ്പനായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൊൺശാളച്ചൻ ബഹുമാനപ്പെട്ട സാധു ചക്കാലക്കലച്ചൻ എന്നെ കുറച്ചും കൂടി ഡീപ്പനായിട്ട് പഠിച്ചാൽ നിനക്കത് നിന്റെ ലൈഫിലേക്ക് അത് ഉപകാരപ്പെടുമല്ലോ എന്നൊക്കെ ഓർത്ത് അച്ഛനോട് എനിക്ക് വലിയൊരു കടപ്പാടുണ്ട്. എൻ്റെ ആ ഒരു ഡിസയർ തിരിച്ചറിഞ്ഞ് അതിലേക്ക് എന്നെ പഠിപ്പിക്കാൻ വിടുന്നതിൽ എനിക്ക് വലിയൊരു നന്ദിയുണ്ട് അച്ഛനെ. കാർമലൈറ്റ് ജീവിതം തന്നെ എനിക്ക് വലിയൊരു അട്രാക്ഷനാണ്. വേ ഓഫ് കണ്ടംപ്ലേറ്റീവ് ലൈഫ്, പ്രാർത്ഥനാത്മക ജീവിതം, ധ്യാനാത്മക ജീവിതം. ഞാൻ പട്ടം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ഒഫീഷ്യലായിട്ട് ഞാൻ ചോദിച്ച് അനുവാദം മേടിച്ചത്, ഞാൻ ആദ്യത്തെ അനുവാദം ഞാൻ റിക്വസ്റ്റ് ചെയ്തത് എൻ്റെ ഉടുപ്പ് കാർമലൈറ്റ് ഉടുപ്പ് ഞാൻ മാറ്റിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് CMI കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഞങ്ങൾക്ക് 2 ഉടുപ്പിടാം, കാസക്ക് വിത്ത് സാഷ് അതല്ലെങ്കിൽ ഈ ഉടുപ്പ്. 2 ഒഫീഷ്യലാണ് എന്നിരുന്നെങ്കിലും ഇത് കാർമലൈറ്റ് മാതാവ് തന്ന ഉടുപ്പാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഉടുപ്പിനെ വലിയൊരു ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തത്. എൻ്റെ അപ്പച്ചനും അമ്മയാണ് എനിക്ക് എപ്പോഴും എൻ്റെ സന്യാസത്തിൽ കൂട്ട്. അവരാണ് എൻ്റെ ആ മാതൃകകൾ. അമ്മ ഒത്തിരി നേരം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അമ്മയാണ്. അപ്പൊ ആ അമ്മയുടെ ഒരു മാതൃക കണ്ടിട്ടാണ് ഞാൻ അച്ഛനായതിരുന്നത്. അപ്പൊ ഞാൻ സ്പെയിനിലേക്ക് പോകുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് കൂട്ടായിട്ടുള്ള വിശുദ്ധരാണ് ഞാൻ ഓരോ എൻ്റെ അച്ഛൻ എൻ്റെ പ്രൊവിൻസിലത്തെ അച്ഛന്മാരൊക്കെ തന്ന്. ഇപ്പൊ ഞാനിപ്പോഴും സൂക്ഷിച്ചു വയ്ക്കും, ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ട് ഞാൻ വീട്ടിൽ വയ്ക്കും. എന്നിട്ട് അമ്മയ്ക്ക് കൂട്ടായിട്ട് ഒരു 10 തരം വിശുദ്ധരുടെ തിരിശേഷിപ്പുകൾ എൻ്റെ ഇരിക്കുന്നുണ്ട്. വിശുദ്ധരോടൊക്കെ പ്രാർത്ഥിക്കും, എൻ്റെ അമ്മേനെ നോക്കിക്കൊള്ളണേ, ഈ 2 വർഷം ഒക്കെ നോക്കിക്കൊള്ളണേ എന്നൊക്കെ ഞാൻ അമ്മ മാതാവിനോട് വിശുദ്ധരോടൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എപ്പോഴും ഞാൻ ആയിരിക്കുന്നത്. കുറെ കവിതകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എല്ലാം ക്രോഡീകരിച്ചൊരു പുസ്തകമാക്കി.
ഞാൻ എന്തിനാണ് ഞാൻ വിളിച്ചത്? പോയിപ്പോയി അവിടെ ഞാനും അവന്റെ ഭക്ഷണം കഴിക്കാൻ അവന് 4 ദിവസം ഉണ്ടായിരുന്നുള്ളു. അവൻ പറഞ്ഞു അമ്മ എനിക്ക് വെള്ളം വേണം പറഞ്ഞു. അപ്പൊ ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നു കഴിക്കുന്നത് ഒരു കഞ്ഞിയാണ്. ആളെ നോക്കുന്ന ആരും കാണാല്ലോ അവർക്ക്. അപ്പൊ എനിക്ക് മനസ്സിലായി കത്താവിന്റെ കയ്യിന്റെ പോലെ ഒരു ഉടുപ്പ് തന്നിട്ട് നീല കളറിലുള്ള ഡ്രസ് ഇട്ടിട്ട് തലക്കുന്നത്. അച്ഛനത്തെ ആവുമ്പോഴതിന് ശേഷം 2014 വെള്ളയ്ക്ക് പിടിച്ച് കയറുന്നു. അപ്പൊ മാതാവ് ഇങ്ങനെ വന്നു. അപ്പൊ കൂടെ ഒരു ഗോളുണ്ട്, ഒരു ഗോളെങ്കിലും തിന്നുന്നുണ്ട്. മാതാവ് ഇങ്ങനെ വന്നിട്ട് വന്നിട്ട് ഒരു കയ്യിങ്ങനെ പൊട്ടി, ഒരു കണ്ണുണ്ടാവും ഇങ്ങനെ പൊട്ടി പിടിച്ചിട്ട് ഒരു കയ്യുണ്ട് ഇങ്ങനെ. അപ്പൊ യേശു അതാവും മാതാവും നീ കണ്ണിനെ ഞാൻ അത് മാതാവും എന്നൊക്കെ പറയേണ്ടി ഞാൻ അവരെ അവര് വിഗമിക്കാൻ തന്നെ ഞാൻ മാതാവിനെ അവിടെ കണ്ടിട്ട് മാതാവിനോട് എന്തെങ്കിലും മണക്കം പറയുകയെന്ന് ചെയ്യാണ്ട് മാതാവ് വന്നു. മാതാവ് വന്നുകൊണ്ട് വലത് ബിക്കുമിക്ക് പോയിക്കാനുള്ള ആഗ്രഹത്തില് ആ സമ്മേളനങ്ങളുടെ കാര്യത്തിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലേ. ആ ഒരു വിഷമം എനിക്ക് മനസ്സിലുണ്ടോ? ഞാൻ രണ്ടാമത്തെ വന്നു ഒക്കെ പഠിച്ചിട്ട് ഗ്രാമറാണ് അമ്മ ജോലി കൂടി ആക്കി തന്നിട്ടുള്ള അമ്മ പോയി മരിച്ചത്. അതൊക്കെ ഷോസ് ഇട്ടിട്ട് അതൊക്കെ ഇട്ട് ശരീരത്തിന്റെ ഒരു ഭാഗമായിട്ട് കണക്കാക്കിയിട്ട് കൊണ്ടു നടന്നു. അതിപ്പോ അങ്ങ് പോയി. ഇപ്പൊ അതൊക്കെ ഒരു ചിപ്പം പോലും ജീവിച്ചാറില്ലെന്ന് കല്യാണം ഞാനൊന്നും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോ എന്നെ കാണാൻ വന്നതൊക്കെ വന്നൂര് വന്നിരുന്ന് കണ്ടു. കല്യാണം കഴിച്ചു, ജോലിക്ക് പോകുമ്പോ എന്റെ കൂടെ ഓട്ടോറിക്ഷയിൽ വരും കേറും. അതെന്നെ ഓരോ സ്റ്റെപ്പ് ഉണ്ട് ആ കേറാൻ വേണ്ടിട്ട് എന്നെ പിടിച്ചു കയറ്റും. ഞങ്ങൾ ഒത്തിരി സഹായിച്ചു. എന്താ ഇതെന്റെ മരണം വരും എന്റെ അർത്ഥം പറഞ്ഞു. കൊണ്ടു ഞാൻ എഴുതുന്ന പ്രാർത്ഥന കണ്ണു തുറന്നു നീ കാണണേ ദൈവമേ. നെടുവീർപ്പു കൊണ്ടു ഞാനേകുന്ന യാചന ചെവിചായ്ച്ചു കേട്ടരുളേണമെന്നേശുവേ. കണ്ണുനീർ കൊണ്ടു ഞാനെഴുതുന്ന പ്രാർത്ഥന കണ്ണു തുറന്നു നീ കാണണേ ദൈവമേ. നെടുവീർപ്പു കൊണ്ടു ഞാനേകുന്ന യാചന ചെവിചായ്ച്ചു കേട്ടരുളേണമെന്നേശുവേ. രോഗിയായി തീർന്നൊരൻ മനുഷ്യാത്മാവും ദൈവാത്മാവും തമ്മിലുള്ള പരമമായ ഐക്യമാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ലക്ഷ്യമാക്കുന്നത്. മനുഷ്യാത്മാവും ദൈവാത്മാവും പൗലോസ് ലീഹ ഈശോയെ കണ്ടുമുട്ടിയ പോലെ. ഫൗസ്റ്റീന പുണ്യാളത്തി ഇങ്ങനെ പബ്ബിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആൾക്ക് ഒരു ദൈവദർശനം പോലെ, നീ എന്നെ സ്നേഹിക്കുന്നതോ അതോ ലോകത്തെ സ്നേഹിക്കുന്നതോ എന്ന് പറഞ്ഞിട്ട് ഫൗസ്റ്റീന പുണ്യാളത്തി ഓടി അടുത്തുള്ള പള്ളിയിലേക്ക് പോയത്. അത് ദൈവത്തെ കണ്ടുമുട്ടി. അപ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ ദൈവത്തെ കണ്ടുമുട്ടാത്തത് ഭയങ്കര ശൂന്യതയായിരിക്കും. പിന്നെ നമുക്ക് കുറെ ഭക്ഷണം കഴിക്കുക, കുറെ പുറത്തേക്ക് പോവുക, ആ ഒരു ഇന്നർ ഫുൾഫിൽമെന്റ് ഒരു സ്പേസ് എപ്പോഴും. അപ്പൊ ആ സ്പേസിലേക്ക് ഈശോയെ കൊണ്ട് നിറയ്ക്കുന്നതാണ് നമ്മുടെ, ഈശോയെ കൊണ്ട് എൻകൗണ്ടർ ചെയ്യുക, ഈശോയെ കണ്ടുമുട്ടുക, ഈശോയുടെ സ്നേഹം കൊണ്ട് നിറയുക, അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം, വേറെ ഒന്നുമല്ല.